എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബേസിക് കുക്കിംഗ് സീരീസിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ അധികം സമയമൊന്നും എടുക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. നമ്മളിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മയവും രുചിയുമുള്ള നല്ലൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 കപ്പ് റവയാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ റവ വറുത്തതാണെങ്കിൽ കൂടി ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം ഉപ്പുമാവാക്കാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതുപോലെ മെഷറിംഗ് കപ്പ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കപ്പ് എടുത്താലും മതി. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയായിട്ട് റവ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിലിരുന്ന് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്. ഉപ്പുമാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഉഴുന്നുപരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിടാം. ഇവിടെ ഉഴുന്നുപരിപ്പ് ചേർക്കുന്ന അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിങ്ങയും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചെറുതായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞാണ്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആദ്യം തന്നെ ഈ പച്ചമുളകും ഇഞ്ചിയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് സവാള ചേർക്കാനായിട്ട്. നമ്മളിതിലേക്ക് 1 മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സവാള മാത്രമായിട്ടും എടുക്കാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചെറിയൊരു ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും കൂടി എടുക്കാറുണ്ട്. ക്യാരറ്റ് ചേർക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവിന് ചെറിയൊരു ലൈറ്റ് ഒരു മഞ്ഞ കളറും കിട്ടും. ഒന്നുകൂടെ ഹെൽത്തിയാണ് നമ്മൾ പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ. ചെറിയൊരു ക്യാരറ്റ് തൊളി കളഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. ഇത് ഒരുപാടങ്ങ് ബ്രൗൺ ഒന്നും ആക്കി വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1 കപ്പ് റവയ്ക്ക് 2.5 കപ്പ് വെള്ളമാണ് ഇവിടെ ചേർക്കുന്നത്. ചിലർക്ക് ഉപ്പുമാവ് നല്ല ഡ്രൈ ആയിട്ട് പൊടിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ വെള്ളം ചേർത്താൽ മതി. ഇനി ഒരുപാട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടെ കൂട്ടി കൊടുക്കണം. നമ്മളിവിടെ 2.5 കപ്പ് വെള്ളമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉപ്പുമാവ് കിട്ടും. എന്നാൽ ഒത്തിരി അങ്ങ് വെള്ളം പോലെയുള്ള ഉപ്പുമാവല്ല, നല്ല സോഫ്റ്റായിട്ടും അതേസമയം നല്ല പൊടിയായിട്ടുള്ള ഉപ്പുമാവാണ് കിട്ടുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം റവ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തെറിച്ച് മുഖത്തേക്കൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ റവയും വെള്ളം എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടത് മിക്സാക്കിയിട്ട് എടുക്കുക. അതായത് ഡ്രൈ ആയിട്ട് ഒരുപാട് ഇരുന്നാൽ നമ്മളിത് കഴിക്കുമ്പോൾ നെഞ്ചെരിയാനുള്ള സാധ്യതയുണ്ട്. അതാണ് ചിലർക്ക് ഉപ്പുമാവ് കഴിക്കുമ്പോൾ നെഞ്ചെരിയുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെഞ്ചെരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ട് നമ്മളിപ്പം കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതായത് ചെറിയ തീയിലിട്ട് അടച്ചു വെച്ച് നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവിലേക്ക് നന്നായിട്ട് ആവിയൊക്കെ കയറി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഉപ്പുമാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. അതേസമയം ഇത് പൊടി പൊടിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ചൂടോട് കൂടിയിട്ടാണ് എപ്പോഴും ഉപ്പുമാവൊക്കെ സെർവ് ചെയ്യേണ്ടത്. ഉപ്പുമാവും പഴവും പപ്പടവും ഒക്കെ ആയിട്ട് സെർവ് ചെയ്യാം. ഇനി ഉപ്പുമാവും കറികളുമായിട്ട് സെർവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ സൈഡ് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ചൂടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ 4 മണിക്ക് കൊടുക്കാനും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതുവരെ ഉപ്പുമാവ് നിങ്ങളിങ്ങനെയല്ല ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരകിയത് ചേർക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അത് ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള ഉപ്പുമാവിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. താങ്ക്